ഫ്രണ്ട്സ്, വെൽക്കം ടു ദി ഡി എ വി വില്ലേജ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് വളരെ ടേസ്റ്റി ആയിട്ട് ഇറ്റാലിയൻ സ്പഗറ്റി കുക്ക് ചെയ്യുന്നതാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന സ്പഗറ്റി അല്ലെങ്കിൽ ന്യൂഡിൽസ് ഹോം മെയ്ഡ് ആണ്. അതെങ്ങനെ പ്രിപ്പയർ ചെയ്തത് ഞാൻ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. സോ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും അത് പോയി കാണുക. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു കപ്പ് ന്യൂഡിൽസിന് 3 കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം തിളച്ച ശേഷം നൂഡിൽ അതിലേക്ക് ഇടുക. 2-3 മിനിറ്റ് കുക്കായ ശേഷം നമുക്കത് പച്ചവെള്ളത്തിലേക്കോ തണുത്ത വെള്ളത്തിലേക്കോ മാറ്റി ഊറ്റിയിട്ട് നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. മസാല പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി വേണ്ട സാധനങ്ങൾ: ക്യാരറ്റ്, സോയ സോസ്, ക്യാബേജ്, ടൊമാറ്റോ സോസ്, ഒണിയൻ, വേണമെങ്കിൽ നമുക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യാം. സോ എണ്ണ ചൂടായ ശേഷം ഞാൻ ചതച്ച വെളുത്തുള്ളി അതിലിട്ട് ഒന്ന് വാടിയ ശേഷം സവാള അതിലേക്ക് ഇട്ട് കൊടുത്തു. സവാളയും ഒന്ന് വാടിയ ശേഷം ക്യാബേജും ക്യാരറ്റും ഇട്ടു. പാകത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മസാലപ്പൊടിയും ഇട്ടു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ സോയ സോസും 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് 1-5 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 1-2 മുട്ട സ്ക്രാമ്പിൾ ചെയ്തിടാം. കൂടാതെ വീട്ടിൽ തന്നെ വെറും 2 ഇൻഗ്രീഡിയൻസ് കൊണ്ട് എങ്ങനെയാണ് നൂഡിൽസ് ഉണ്ടാക്കണമെന്നുള്ള എൻ്റെ പ്രീവിയസ് വീഡിയോ എല്ലാവരും പോയി കാണണം, ട്രൈ ചെയ്യണം. എല്ലാം നല്ലോണം മിക്സായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന നമ്മുടെ നൂഡിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2-3 മിനിറ്റും കൂടി ഇത് കുക്ക് ചെയ്യുക. അതോടെ നമ്മുടെ ഇറ്റാലിയൻ സ്പഗറ്റി റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ് ഇത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.